ചാനലിപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണ ഗെയിം എന്ന് പറയുമ്പോഴത്തേക്കിനും സൂപ്പർ ഹീറോ സ്റ്റണ്ട് റേസ് എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. ഓക്കെ മ്യൂസിക്കൊക്കെ ഒന്ന് ഓഫ് ചെയ്യട്ടെ കേട്ടോ. കുറച്ച് സെറ്റിങ്സ് ഒക്കെ ചെയ്തിട്ട് കാണാം. ഓക്കെ ഒരു മിനിറ്റ്. ഗൈസ്, അപ്പോൾ നമ്മൾ സൗണ്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പറപ്പിക്കാൻ പോകണം. ഓക്കെ, ഓഡി R8 പോലത്തെ ഒരു വണ്ടിയാണ്. ബാക്ക് കണ്ടു കഴിഞ്ഞാൽ പോർഷെ ബോക്സ്റ്ററൊക്കെ പോലെ, ബോക്സ്റ്ററല്ല ബോക്സ്റ്ററൊക്കെ പോലെ തോന്നും. ബട്ട് ഫ്രണ്ട് കണ്ടു കഴിഞ്ഞാൽ ഔഡി R8 പോലെ തോന്നും. ഓക്കെ, ഈ ഇപ്പോൾ ഒരു പച്ച കളർ സാധനം കാണില്ല, അതൊക്കെ ചെക്ക് പോയിൻ്റ് ആണ് കേട്ടോ. ഓക്കെ, നിൽക്ക് നമ്മൾ നോസ് എടുത്തിട്ടുണ്ട്. നമുക്ക് പറപ്പിച്ച് വിടാം. ഓക്കെ, എൻ്റെ മോനെ കത്തിച്ച് വിടണം നമ്മൾ അങ്ങോട്ട്. എൻ്റെ മോനെ ഓക്കെ, നമ്മ കറങ്ങണ റാമ്പ് കറങ്ങുന്നുണ്ട്. ഓക്കെ, ഒയ്യോ ഓക്കെ, എന്തോ ആഗ്രഹമുള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഓക്കെ, ഇനി നമ്മൾ ബാക്ക് ടു നോസൊക്കെ ഇട്ടിട്ട് നമുക്ക് ചെക്ക് പോയിൻ്റ് എടുക്കാം. ഓക്കെ, സ്പീഡ് ബൂസ്റ്റർ നോസ്. ഓക്കെ, നമ്മ റേസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് വൈകി, കാരണം നമ്മ മ്യൂസിക് അങ്ങനെ ഓഫാക്കാൻ പറ്റുള്ളായിരുന്നു. പിന്നെ റെക്കോർഡ് ഓൺ ചെയ്യണം, അങ്ങനത്തെ കുറച്ച് സംഭവം കൊണ്ട് റേസ് സ്റ്റാർട്ട് ചെയ്യാൻ ഇത്തിരി ഒരു പൊടിക്ക് വൈകി. അതുകൊണ്ട് നമുക്ക് നല്ല നോസ് കത്തിച്ച് വീടാൽ ഇത്തിരി ശോകമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതേ കണ്ട ഓഡി R8 എൻ്റെ ഫ്രണ്ട് പോലെ ഉണ്ട്. എനിക്കങ്ങനെ തോന്നിയത് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല, എന്നാലും ഓക്കെ. നമുക്കിനി പോവാം. റാമ്പൊന്നും ഇല്ലേടേ. ഓക്കെ, സേത് ചെക്ക് പോയിന്റ്. അയ്യോ നമ്മ ബ്രേക്ക് കുടിച്ചറിയാണ്ട് ബ്രേക്ക് കുടിച്ച് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. ഇതിൽ സ്റ്റിയറിങ്ങും ഉണ്ട്, മറ്റേ കൺട്രോളറും ഉണ്ട്. എനിക്ക് ഇഷ്ടം മെയിൻലി സ്റ്റിയറിംഗ് ആണ്, അതുകൊണ്ടാണ് ഞാൻ സ്റ്റിയറിംഗ് എടുത്തത്. എനിക്ക് ആ കൺട്രോളറിനെക്കാട്ടും സ്റ്റിയറിംഗ് ഇഷ്ടം. അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ ചോയ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു ഇതിൽ. എൻ്റെ മോനെ ഈ വഴിമുടക്കികളൊക്കെ കൊണ്ട് വല്ലാത്ത കേടാണ്. ഓക്കെ, നമ്മൾ ജയിച്ചു ഗൈസ്, ജയിക്കും. ഓക്കെ, നമ്മൾ ജയിച്ചു. ഓക്കെ, നമ്മൾ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മോനതെ സ്പൈഡർമാനെ പോലെ ഒരാൾ. ഓക്കെ ഗൈസ്, അപ്പോൾ അതെ നമ്മുടെ ഗരാജ് ഒന്ന് എടുത്ത് നോക്കാം. ഗരാജ് നമ്മളുടെ കാറൊക്കെ ഏതൊക്കെ ഉണ്ടെന്നൊന്ന് നമുക്ക് നൈസായിട്ടൊന്ന് എടുത്ത് നോക്കാം. നിൽക്കടേ, വേറെ മോഡൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അതെ ഓരോരോ മോഡുണ്ട്. നമുക്ക് റേസ് എന്നുള്ളതിൽ ഞെക്കി നോക്കാം. അതിലൂടെ ചെയ്യണത് ഇത് നമ്മൾ ഞെക്കിയിട്ടും താവാത്ത. ഓക്കെ, എന്താ പ്രശ്നമുണ്ട്? അടിച്ചു പോയാ ഫോണൊക്കെ അടിച്ചു പോയെന്ന് തോന്നാം കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം, എന്താ സൈനൊക്കെ നോക്കാം. ഓക്കെ, എൻ്റെ മോനെ ഇതെന്താ സോ ഗൈസ്, അപ്പോൾ നമ്മളത് കളഞ്ഞിട്ട് റീസ്റ്റാർട്ട് എടുത്തേക്കാണ്. ഇനി വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, വരട്ടെ എന്തായാലും. ഓക്കെ, നിങ്ങൾ പിന്നെ ഗെയിംസൊക്കെ താഴെ കമൻറ്റ് ചെയ്യട്ടാ, ഏതൊക്കെ വേണം എന്നൊക്കെ ഉള്ള വല്ല ഓപ്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ. എനിക്ക് ഗെയിമൊന്നും കിട്ടാണ്ട് കിടന്ന അലയണയാണ്. ഓക്കെ സെറ്റാവുമെന്ന് തോന്നുന്നു. ഈ റേസ് തുടങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു കട്ട് സീൻ പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് എനിക്ക് നേരത്തെ കാണിക്കാൻ പറ്റില്ല, കാരണം ഞാൻ മ്യൂസിക് ഓഫ് ചെയ്യാൻ പോലെയായിരുന്നു. ഇതാണ് കട്ട് സീൻ, പറയണമെന്നില്ല. ഓക്കെ, നമുക്ക് കത്തിച്ച് വിടാം. വേണ്ട തോട്ടത്തിൽ തന്നെ നമ്മൾ നോസൊക്കെ ഇട്ട് പറപ്പിച്ചാണ് വിടണത്. എൻ്റെ മോനെ വേറെ ലെവല്. നമ്മളിപ്പോൾ നോസ് എടുക്കാനില്ല, നോസ് ആവശ്യം വരുമ്പോൾ നമുക്ക് എടുക്കാം. ഓക്കെ, പാരച്യൂട്ടിട്ട്. ഓക്കെ, പാരച്യൂട്ട് ഓഫ് ചെയ്ത്. ഓക്കെ, നോസ് എടുത്ത് പറപ്പിക്കുന്നുണ്ട് നമ്മളിപ്പോൾ. എൻ്റെ മോനെ ഈ വളയണ റാമ്പ് എനിക്ക് ഒത്തിരി പേടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. അപ്പോൾ നമ്മ ബട്ട് ആരുടെയോ ഭാഗ്യം, അല്ല എൻ്റെ ഭാഗ്യമെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ പോകാം. എന്താ സ്കിപ്പ് എന്നൊക്കെ ഉള്ള ഓപ്ഷൻ തന്നെയുണ്ട്. നമുക്ക് എന്തായാലും അതിൽ പിടിച്ചൊന്നും നോക്കണ്ട, നമുക്ക് പോകാം. ഓക്കെ, എനിക്ക് തോന്നുന്നു. അയ്യോ എൻ്റെ മോനെ,
ഞാനാണെങ്കിൽ മണ്ടത്തരവും കാണിച്ചു, നോസ് ഓഫ് ചെയ്തില്ല. ഓക്കെ, എൻ്റെ മനെ അത് കൊള്ളായിരുന്നു കേട്ടോ. ആ വണ്ടി മറിഞ്ഞിട്ട് നേരെ നിന്ന സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, പറപ്പിച്ച് അടിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ വീടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുളത്തിലൊക്കെ വീണിട്ട് സെറ്റാകുന്നുണ്ട്. ഓക്കെ, നമ്മൾ അടുത്ത ചെക്കോണ്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ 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 ഓക്കെ, നമ്മൾ റേസ് ജയിക്കാറായി എന്നാണ് റേസിന്റെ പോക്ക് കണ്ടിട്ട് എനിക്ക് തോന്നണം. ഓക്കെ, ഇപ്പൊ ലോറി വരും, ലോറി ഇപ്പോഴല്ല കേട്ടോ, ചോദിച്ചു പോയതല്ല. ഓക്കെ, ആ അതെ, ലോറി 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 ചതിച്ചു, ലോറി നമുക്ക് പഞ്ഞുണ്ട്. ഓക്കെ, നമ്മൾ ജയിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതെന്താണ് ശക്തിമാനെ പോലെ ഇരിക്കണാണ്, മീൻസ് ഫ്ലാഷിനൊക്കെ പോലെ ഇരിക്കണതാണ്. ഗാരേജ് ഇപ്രാവശ്യം കൊണ്ട് എടുക്കാൻ പറ്റുമോ നോക്കാം നമുക്ക്. ഓക്കെ, സോ ഓക്കെ പറ്റില്ല. സോ ഗൈസ്, ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ചെടുത്താണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഇതൊരു നല്ല അടിപൊളി വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതിലേക്ക് എല്ലാവർക്കും ബൈ എന്ന് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഇതിൽ വേറെ കാർ അൺലോക്ക് ആക്കിയിട്ട് ഇതേപോലത്തെ മോഡ് ഡൗൺലോഡ് നൗ മൾട്ടിപ്ലെയർ അങ്ങനത്തെ മെഗാ റാം ഫ്രീ മോഡ് സ്റ്റൺ മോഡ് ചാലഞ്ച് മോഡ് അങ്ങനത്തെ മോഡൊക്കെ കളിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. നമ്മളെന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. ഓക്കെ.